ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. കഴിഞ്ഞ ദിവസത്തെ ചന്തയിൽ പോയ വീഡിയോ ഇട്ട കൂട്ടത്തിൽ നമ്മൾ മോതയുടെ തല വാങ്ങിയ കാര്യം പറഞ്ഞായിരുന്നു. ഇതാണ് ആ യമണ്ടൻ ഐറ്റം. ഈ ഒരു തല ഒരു 3-3.5 കിലോയോളം വലുപ്പം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് തലക്കറി വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് തലക്കറി വെക്കുന്ന രീതി കാണാം. തലക്കറി എന്നൊക്കെ പറഞ്ഞാലും തലക്കറിക്ക് വേണ്ടി നമ്മൾ സ്പെഷ്യലായിട്ടൊന്നും തന്നെ ചേർക്കുന്നില്ല. മീൻ കറി വെക്കുമ്പോൾ എന്തൊക്കെ ഐറ്റമാണോ എടുക്കുന്നത് അതൊക്കെ തന്നെ ഞാനും എടുത്തിട്ടുള്ളൂ. കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം അത്യാവശ്യം അരിഞ്ഞെടുത്ത് വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ തലക്കറി വെക്കാനുള്ള തല നന്നായിട്ട് വെട്ടി കഴുകി ഏട്ടൻ കൊണ്ട് തന്നിട്ടുണ്ട്. പിന്നീട് നമ്മൾ അതിനിടാനുള്ള കുടംപുളി നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കഴുകിയാണ് വെള്ളത്തിലിട്ടത്. പിന്നീട് നമ്മുടെ സ്ഥിരം പ്രോസസ്സ്, ചീനിച്ചട്ടി വെച്ചു, ചൂടായി എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം നന്നായിട്ട് വഴറ്റി വരുമ്പോൾ നമ്മുടെ മുളക് പൊടി, സ്വല്പം മല്ലിപ്പൊടിയും ഇട്ട് നന്നായിട്ട് മൂപ്പിക്കുക. മല്ലിപ്പൊടി കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി ചീത്തയായിപ്പോൾ. ഇതൊരു പുതിയ അറിവല്ല, എങ്കിലും ഞാൻ പറയുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ തല ചട്ടിയിൽ വെച്ചിരിക്കുന്നതിനകത്തോട്ട് ഈ മൂപ്പിച്ച മുളക് പൊടി, പുളിവെള്ളവും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കറിവേപ്പില ഇട്ട് നമ്മൾ സ്റ്റൗ ഓണാക്കി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇത് 3-3.5 കിലോയോളം വലിപ്പമുള്ള തല ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കഷ്ണിക്കേണ്ടി വന്നത്. ഇല്ലെങ്കിൽ ചെറിയൊക്കെ തലയാണെങ്കിൽ നമ്മൾ ആ ഒരു തലയോടാണ് വെക്കുന്നത്. അപ്പം തിള വരുന്നതിന് കുറച്ച് മുമ്പായിട്ട് തന്നെ നമ്മൾ സ്വല്പം ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം തിളച്ച് വരുമ്പോൾ നമ്മൾ ലേശം കുരുമുളക് പൊടിയും കൂടി ഇടുക. ഇവിടെ നമുക്ക് കുരുമുളകിൻ്റെ ഫ്ലേവർ ഇച്ചിരി അല്പം കൂടി നിൽക്കുന്നതാണ് ഇഷ്ടം. അത് കഴിഞ്ഞ് നമ്മുടെ തലക്കറി നന്നായിട്ട് തിളപ്പിച്ച് വറ്റി വരുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇടയ്ക്ക് ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണേ. എനിക്ക് ഉപ്പിൻ്റെ ചെക്കിങ് ഭയങ്കര വിഷയമാണ്. കാരണം എത്ര നോക്കിയാലും തൃപ്തിയാവത്തില്ല. ഒരു 5-8 തവണയെങ്കിലും ഞാൻ ഉപ്പുണ്ടോ എന്നിങ്ങനെ ചെക്ക് ചെയ്യാറുണ്ട്. ഇതുപോലെ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ തലക്കറി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കപ്പയുടെ കൂടെയാണ് കഴിക്കുന്നത്. ബീഫിൻ്റെ കൂടെയും ചിക്കൻ്റെ കൂടെയും മീൻകറിയുടെ കൂടെയും ഒരുപോലെ പോകുന്നൊരു കോംബോയാണല്ലോ കപ്പ വേവിച്ചത്. അപ്പോൾ ഇന്നത്തെ തലക്കറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഒപ്പം അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ ഞങ്ങൾ കപ്പയും തലക്കറിയും കൂടെ കഴിച്ചിട്ട് വരാമേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.